അപ്പോൾ ഒന്ന് പൊന്മുടി വരെ പോയിട്ട് വരാം. രാവിലെ ചേട്ടൻ ലീവായതുകൊണ്ട് ഞാൻ പറഞ്ഞു പൊന്മുടിയിൽ കോട ഇറങ്ങി കിടപ്പുണ്ട്, നമുക്ക് കോട കാണാൻ പോകുമെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് നല്ല ചാറ്റൽ മഴയായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് നമ്മൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വീണ്ടും പോയത്. പോകുന്ന വഴി മുഴുവൻ മഴ പെയ്യണേന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയത്. പക്ഷേ ഇടയ്ക്കൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഒരു പൂട പോലും കാണാൻ പറ്റില്ലെന്ന് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് ഞാൻ കുറച്ചങ്ങോട്ട് മാറിയപ്പം റെയിൻ കോട്ടൊക്കെ ഊരിയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ പൊന്മുടി കയറ്റം കയറിയപ്പോഴത്തേക്ക് വീണ്ടും മഴ. അങ്ങനെ വീണ്ടും ഞങ്ങൾ റെയിൻ കോട്ടൊക്കെ എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു കടയിൽ നിർത്തിയിട്ട് കുറച്ച് ഉപ്പിലിട്ട മാങ്ങയും കുറച്ച് ഉപ്പിലിട്ട നെല്ലിക്കയും പിന്നെ നമ്മുടെ പൊന്മുടിയിൽ തേയിലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകപ്പോൾ കോട കണ്ടപ്പോഴാണ് എനിക്ക് ഇത്തിരി സമാധാനമായത്. പിന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറേ ആൾക്കാർ കുറേ സ്റ്റെപ്പിൻ്റെ അവിടെ ഇറങ്ങുന്ന ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ തപ്പിപ്പിടിച്ച് അവിടെ പോയി കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് തിരിച്ച് മേലോട്ട് കയറിയത്. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. മുകളിൽ കയറിയപ്പോഴത്തേക്ക് ഞാൻ ഇതുപോലൊരു സാധനമാണ് ഞാൻ പ്രതീക്ഷിച്ചതിന് ഇച്ചിരി കൂടെ വേണമായിരുന്നു. പക്ഷേ അതും കൂടെ താങ്ങാനുള്ള കപ്പാസിറ്റി എൻ്റെ കാലുകൾക്ക് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നേരത്തെ കൂടി അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഒത്തിരി കോട ഇറങ്ങുന്നതിന് മുമ്പേ ഒരാൾ ആ മലയുടെ മണ്ടയിൽ കയറിയിട്ട് ഒന്ന് തളർന്നിരിപ്പാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കോടമഞ്ഞിൻ്റെ ഇടയിൽ കൂടെ യാത്രയാവുകയാണ്.